ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമഃ. സദാശിവസമാരംഭാം വ്യാസശങ്കരമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ഓം ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ഓം ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീഹരിയും ഒരു നിഴൽ നാരായണീയം. ദശകം 8. നൈമിത്തിക പ്രളയവും നാഭികമലത്തിൽ നിന്നും ബ്രഹ്മാവിന്റെ ആവിർഭാവവും. മഹാപ്രളയാന്ത്യത്തിലെ ഭ്രമകൽപ്പത്തിങ്കലന്നു മഹാജന്മം ലഭിച്ചോരാ ബ്രഹ്മദേവനും മഹാവിഷ്ണുവിങ്കൽ നിന്നും വേദങ്ങളെ സ്വീകരിച്ചു. മുൻകൽപ്പത്തിലേതുപോലെ സൃഷ്ടി തുടങ്ങി. സഹസ്രചാതുർയുഗങ്ങൾ പകലായും അത്ര തന്നെ രാത്രിയായും ബ്രഹ്മദേവൻ നയിച്ചുവല്ലോ. സൃഷ്ടിച്ചോരോ ലോകത്തോടെ ഭഗവാനിൽ ലയിച്ചോര ബ്രഹ്മാവിൻ്റെ രാത്രി നൈമിഷിക പ്രളയം. ബ്രഹ്മദേവനവിടുത്തെ അനുഗ്രഹവശത്താലെ അനുദിനം ലോക സൃഷ്ടി അനുഷ്ഠിക്കുന്നു. ഉറങ്ങിയുണരുന്നതിൻ സമം ചിരഞ്ജീവികൾക്കും കൽപ്പാരംഭേ സൃഷ്ടിക്രിയാവിശേഷമുണ്ട്. ഓരോ പാരാർദ്ധവത്സരം പിന്നിട്ടല്ലോ ബ്രഹ്മദേവൻ എങ്ങോമെങ്ങും നിറഞ്ഞോരാ ദേവദേവേശാം. ഭ്രമകൽപ്പാന്ത്യത്തിലെയും പാത്മകൽപ്പാദ്യത്തിലെയും അവിടുത്തെ ലീലകളെ വർണ്ണിച്ചിടട്ടെ. കൽപ്പാവസാനത്തിങ്കലോ ബ്രഹ്മദേവൻ നിദ്ര തേടി കരുണാമായനിൽ മെല്ലെ ലയിച്ചു ചേർന്നു. ലോകങ്ങളും അവിടുത്തെ ഉദരത്തിൽ ലയിച്ചല്ലോ. ഭുവനമോ ഒരു മഹാസമുദ്രമായി. ലോകം ഒരു പെരുവെള്ളം മാത്രമായി തീർന്ന നേരം അവിടുത്തെ രൂപമായ ആദിശേഷനിൽ ആനന്ദസാന്ദ്രാനുഭവ സ്വരൂപനായി യോഗേശനും യോഗനിദ്രാലഞ്ചിതനായി ഉറക്കമായി. സർവേശ്വര അവിടുന്നു കേവല സ്വരൂപനായി ചതുർയുഗ സഹസ്രങ്ങൾ നിദ്രയിൽ മുങ്ങി. അനന്തരം കാലാഖ്യമം ശക്തി മെല്ലെ ഉണർന്നല്ലോ. അനന്തശയന നിന്നെ ഉണർത്തിയല്ലോ. ജലമധ്യത്തിങ്കൽ പള്ളി കുറുപ്പുകൊണ്ടൊരാ ദേവൻ യോഗനിദ്ര വിട്ടു മെല്ലെ ഉണർന്ന നേരം സൂക്ഷ്മരൂപഭാവം പൂണ്ടു തന്നിൽ ലയിച്ചു ചേർന്നൊരാ വസ്തുക്കളിൽ തന്നെ ദൃഷ്ടി പതിപ്പിച്ചല്ലോ. അല്ലയോ ശ്രീ ഗുരുവായൂർ വാഴും ദേവാ ഭഗവാനെ, അനന്തരം അവിടുത്തെ നാഭിയിൽ നിന്നും ആകന്യപദാർത്ഥങ്ങൾക്കും പ്രതീകമെന്നതുപോലെ അത്ഭുതമം ദിവ്യപത്മം ആവിർഭവിച്ചു. ജഗത്കാരണമായുള്ള താമരമോട്ടവിടുത്തെ ശരീരത്തിൽ നിന്നും മെല്ലെ അങ്കുരിച്ചല്ലോ. തുടർന്നതു ജലത്തിനും പുറത്തേക്ക് ഉയരവേ വെളിച്ചമായി കൂരിരുട്ടും ഇല്ലാതെയായി. ഇതളുകൾ വിടർന്നൊരാ അത്യത്ഭുത ദിവ്യപത്മം യോഗേശ്വര ശക്തി അതിൽ ഉറച്ചു നിൽക്കേ. സ്വയം പ്രകാശിതമായ വേദസമൂഹവുമായി ബ്രഹ്മദേവൻ ഭക്തിപൂർവം ആവിർഭവിച്ചു.
പരബ്രഹ്മസ്വരൂപനം ഗുരുവായൂരപ്പാദേവാ പരമമം തൃപാദത്തിൽ നമിച്ചിടുന്നേൻ. അത്യത്ഭുത മഹാത്മ്യത്തിൻ ഉറവയം ഭഗവാനെ, അടിയന്റെ രോഗങ്ങളെ തീർത്തു തരേണേ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.